ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഞ്ജലി. മലയാളം ആപ്പ് സ്റ്റാലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വാട്സ്മി എന്ന ആപ്ലിക്കേഷനെ പറ്റിയാണ്. നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്ത നമ്പേഴ്സിലേക്ക് മെസ്സേജ് ചെയ്യാനും അതുപോലെ നമ്മളുടെ സ്വന്തം നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ സഹായിക്കുന്ന ദ എക്സലന്റ് ആപ്ലിക്കേഷൻ ആണ് വാട്സ്മി ആപ്ലിക്കേഷൻ. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡിംഗ് കൊടുത്തിട്ടുണ്ട്. 3.6 MB ആണ് ഈ ആപ്ലിക്കേഷന്റെ സൈസ്. 3K റിവ്യൂസും 4.6 സ്റ്റാർ റേറ്റിംഗും 1 million പ്ലസ് ഡൗൺലോഡ്സുമാണ് ഈ ആപ്പിന് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. വാട്സ്മി ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമുക്കിത് ആദ്യം ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഫോൺ നമ്പർ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, അതുപോലെ ഓപ്പൺ ചാറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ഓണായി വരും, ഓപ്പണായി വരും. അപ്പോൾ തന്നെ നമ്മളത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്ന് വെച്ചാൽ സേവ് ചെയ്യാത്ത നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്ത നമ്പേഴ്സിലേക്ക് മെസ്സേജസ് സെൻഡ് ചെയ്യാനായിട്ട് ഉള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതേ കോളത്തിൽ തന്നെ നമ്മുടെ തന്നെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താലും നമുക്ക് തന്നെ മെസ്സേജ് വരും. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ വാട്സ്മി ആപ്ലിക്കേഷൻ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. വാട്സ്മി ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാനും.